Reflex Tech വേളയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആംപ്ലിഫയറിന്റെ റിവ്യൂ ഒന്നല്ല. ഇന്ന് നമ്മൾ ഒരു സബ്വൂഫർ ഫിൽറ്ററിന്റെ റിവ്യൂ ആണ്, അതായത് ലോ പാസ് ഫിൽറ്ററിന്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ സബ്വൂഫർ ഫിൽറ്റർ ഇറക്കിയിരിക്കുന്നത് യൂണിവേഴ്സൽ ഓഡിയോസ് ആണ്. നല്ല രീതിയിലുള്ള ഒരു PCBയും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ IC വെച്ചും വേറെയും ഇറക്കിയിട്ടുണ്ട്. പല ടീമുകളും പല രീതിയിലും പല മോഡലിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. 4558D ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 IC ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് പല രീതിയിലുള്ള സബ്വൂഫർ ഫിൽറ്റർ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഇത് കുറച്ചും കൂടി നീറ്റായിട്ടുള്ള ബോർഡ് ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യുന്നത്. കാരണം ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാധാരണയായിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടാറുള്ളത് ഈ പറഞ്ഞ പോലെ TL84, TL72, അതുപോലെ തന്നെ NE5532, LM324 ഇങ്ങനെ വെച്ചിട്ടുള്ള സബ്വൂഫർ ഫിൽറ്ററുകളൊക്കെ തന്നെയാണ് നമുക്ക് കൂടുതലും ലഭിക്കാറ്. ഈ ബോർഡ് ഇറക്കിയിരിക്കുന്നത് യൂണിവേഴ്സൽ ഓഡിയോസ് ആണ്. ഇത് ബോർഡ് വരുമ്പോൾ നമുക്ക് ഈ കൺട്രോളും കാര്യങ്ങളൊന്നും വരില്ല. ഇതിപ്പോൾ സെപ്പറേറ്റ് നമ്മൾ പിടിപ്പിച്ചതാണ് ഇതിനകത്ത്. ഇനി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ സബ്വൂഫർ ഫിൽറ്റർ വരുന്നത്. ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത് 15.015 ആണ്. DC വോൾട്ടാണ്, AC അല്ല. നമുക്ക് ഇതിനകത്ത് DC കൊടുക്കാനാണ് സാധിക്കുള്ളൂ. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഈ ഭാഗത്ത് വോളിയം 100K ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻട്രലായിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഫ്രീക്വൻസി. ഇത് 47K ആണ് ഇടേണ്ടത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഗെയിൻ കൊടുത്തിരിക്കുന്നത്. ഗെയിനിൽ 100K ആണ്. നമുക്ക് 100K ഗെയിൻ കൂട്ടുന്നവരും പയ്യെ 100K ഇട്ടാലുള്ള ഗുണം എന്ന് വെച്ചാൽ പയ്യാണ് നമുക്ക് വോളിയം കൂട്ടുന്നത്. പിന്നെ ഇതിനകത്ത് ഇതാണ് സബ്വൂഫറിൻ്റെ ഔട്ട് വരുന്നത്. ഇതിൽ ഗ്രൗണ്ടും സബിൻ്റെ പ്ലസ് ആണ് ഔട്ട് വരുന്നത്. ഈ ഭാഗത്താണ് ഇതിൻ്റെ ഇൻപുട്ട്, അതായത് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട് ഈ ഭാഗത്താണ് കൊടുക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാവരും കെൽട്രോണിൻ്റെ കപ്പാസിറ്ററുകളാണ്. പിന്നെ ബോക്സ് സെറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു PCB ബ്ലാക്ക് കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന IC വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4558 ആണ് വന്നിരിക്കുന്നത് D. ഇതാണ് 2 IC. ഇതും രണ്ടും സെയിം തന്നെയാണ് IC ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ഗെയിനും കാര്യങ്ങളുണ്ട്. നമുക്കിത് JBL പോലുള്ള സബ്വൂഫർ, 12 ഇഞ്ച് സബ്വൂഫർ, അതുപോലെ തന്നെ പൈനിയർ, കെൻവുഡ്, സോണി ഇങ്ങനെയുള്ള 12 10 ഇഞ്ച് ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത് നോർമൽ കണ്ടീഷനിലൊക്കെ 200 വാട്ടൊക്കെയാണ് നമ്മൾ 12 ഇഞ്ചിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മോസ്ഫെറ്റ് ഉപയോഗിക്കാറുണ്ട്, ട്രാൻസിസ്റ്റർ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ STK IC ഉപയോഗിക്കാറുണ്ട്. ഇതിനൊക്കെ നമുക്ക് ഈ ഫിൽറ്റർ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ടും നല്ല ഗെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു 150-160 ഹെർട്സൊക്കെയാണ് ഇത്തിരി നല്ലത്. കൂടുതൽ കയറുന്തോറും അതിനകത്ത് വോക്കൽ കയറി വരും. കൂടുതൽ താന്നാലും ഫ്രീക്വൻസി കുറഞ്ഞാലും അതിനുള്ള ഒരു അപാകത കാണിക്കും. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ ഏത് സബ്വൂഫർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ഒരു ഫ്രീക്വൻസി സെറ്റാക്കി മോസ്ഫെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബേസ് കൂടുതൽ കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലാണ് ഇതിനകത്ത് ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗെയിനാണ്. ഈ ഗെയിൻ എന്ന് പറയുന്നതും ഏകദേശം വോളിയം തന്നെയാണ്. ഇത് നമുക്ക് മെയിൻ സബ്വൂഫറിൻ്റെ ഓളിയായിട്ട് പുറത്തേക്ക് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം അകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ആംപ്ലിഫയറിൽ നല്ലത്. കാരണം ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായി നിന്നില്ല എന്നുണ്ടെങ്കിൽ കേൾക്കാൻ തീരെ മോശമായിരിക്കും. ഇപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് ഔട്ട്പുട്ട് എല്ലാനും സ്പീക്കർ ഔട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്നത് നമ്മൾ 15.015 DC സപ്ലൈ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ സപ്ലൈ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഇത് ഔട്ട്പുട്ടാണ്. ഇത് സബ്വൂഫറിലേക്കുള്ള ഔട്ട്പുട്ട് നമ്മൾ നേരെ സബ്വൂഫറിൻ്റെ ആംപ്ലിക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ വന്നിരിക്കുന്നത് ഇൻപുട്ടാണ്. ഇത് USB പാനൽ. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ USB പാനലിലേക്കുള്ള 5 വോൾട്ടാണ് ഈ വന്നിരിക്കുന്നത്. USB പാനലിൻ്റെ ഓഡിയോ ഔട്ട് ലെഫ്റ്റ് റൈറ്റ് എടുത്തതിന് ശേഷം ഫിൽറ്ററിൻ്റെ ഇൻപുട്ടിൽ കയറ്റി, അതായത് ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട്, അതിന് ശേഷം നമ്മൾ സബ്വൂഫറിൻ്റെ ഔട്ട് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ മോസ്ഫെറ്റ് ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് മോസ്ഫെറ്റാണ്. IRF 240 940 ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സ്പീക്കർ ഔട്ടും കൊടുത്തിട്ടുണ്ട്. 12 ഇഞ്ച് സബ്വൂഫറാണ് ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാട്ട് പ്ലേ ചെയ്ത് നോക്കാം. USB ആണ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് വോളിയം, ഇത് ഫ്രീക്വൻസി, അതുപോലെ തന്നെ ഇത് ഗെയിൻ. ഇതിപ്പോൾ നമ്മൾ ടേബിളിൻ്റെ മുകളിൽ വെച്ചാണ്, കാരണം ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. ഇതിപ്പോൾ ഫ്രീക്വൻസി കുറയ്ക്കുകയാണെങ്കിൽ തീരെ വോളിയം അതിനനുസരിച്ച് കുറയും. അതിന് ബേസ് തീരെ സ്മൂത്തായി പോകും. അപ്പോൾ ഫുള്ളാക്കിയാലും തീരെ മോശമാണ്. അപ്പോൾ ഇത്തിരി വോക്കൽ കയറി വരും. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം. ഇത് ഏകദേശം നമ്മുടെ ഊഫർ ഏതോ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊരു ഫ്രീക്വൻസി കറക്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ വരുന്നതാണ് ഇതിൻ്റെ ഗെയിൻ. ഈ ഗെയിൻ കുറച്ചാലും നമുക്ക് വോളിയം ഫുള്ളായിട്ട് കുറയും. അപ്പോൾ ഗെയിൻ ഏകദേശം ഫുള്ളാക്കി വെക്കുന്നതാണ് നല്ലത്, കുറച്ച് വോളിയം കൂടുതൽ കിട്ടാൻ. ഇത് മാസ്റ്റർ വോളിയം, ഇത് മെയിൻ വോളിയായിട്ട് എടുക്കാം. ഇതാണ് നമുക്ക് ആംപ്ലിഫയറിൻ്റെ പുറത്തേക്ക് കൊടുക്കുന്ന വോളിയം.
നന്നായിട്ട് കുറച്ചു. ഇപ്പോൾ ഏകദേശം ഒരു പകുതിയിലും കൂടുതലായിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി കേട്ടിരിക്കും, കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന റൂമിൽ വെച്ചിട്ടാണ് ഇത് ചെക്ക് ചെയ്തത് ഓഡിയോ ക്വാളിറ്റി. അപ്പോൾ മേശപ്പുറത്തിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വൈബ്രേറ്റ് ചെയ്യും, അധികം വോളിയം വെച്ചാൽ, അതുകൊണ്ടാണ് ചെറിയൊരു വോളിയത്തിൽ ടെസ്റ്റ് ചെയ്ത്. പിന്നെ നമ്മൾ പാട്ട് കേൾക്കാനുള്ള സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സബ്വൂഫർ മാത്രമാണ് കണക്ട് ചെയ്തത്. അത് ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ കണക്ട് ചെയ്തത്. ഇനി അടുത്ത വീഡിയോകളൊക്കെ നമുക്ക് ഇത് വെച്ച് ചെയ്യാം. 2.1 അതുപോലെ തന്നെ 5.1 ഒക്കെ നമുക്ക് ഈ ഫിൽറ്റർ വെച്ചിട്ടുള്ള ഫുൾ ഓഡിയോ സിസ്റ്റം ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോ നമുക്ക് കാണിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാലാണ് ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.